ഹായ് ഫ്രണ്ട്സ്, ഷെസ് പ്ലാൻ സോണിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഈ കാണിക്കുന്നതൊക്കെ നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള ട്യൂബേഴ്സാണ്. ഇതിൽ സ്മോൾ സൈസും ഉണ്ട്, ബിഗ് സൈസും ഉണ്ട്, എല്ലാം മെച്ചോർഡ് ആയിട്ടുള്ള ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ട്യൂബേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്, അതുപോലെ തന്നെ ആമ്പലുകളും സെയിലിന് അവൈലബിൾ ആയിട്ടുണ്ട്. ഓരോന്നും ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം കേട്ടോ. ഞാൻ ഈ ട്യൂബേഴ്സ് ആദ്യം കാണിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് സൈസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ഇന്ന് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് 100 രൂപ മുതൽ 350 രൂപ വരെയുള്ള വെറൈറ്റീസ് ആണ്. 100-ൻ്റെ ലോട്ടസും ആമ്പലും ഓരോ വെറൈറ്റീസ് ആണുള്ളത്. പിന്നെ ഒക്കെ അങ്ങോട്ട് റേറ്റ് വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കും കേട്ടോ, കൊറിയർ ചാർജസ് എക്സ്ട്രാ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഓരോ വെറൈറ്റീസും ഏതൊക്കെയാണെന്ന് നോക്കാം. അതുപോലെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് വാങ്ങുന്ന സമയത്ത് വെറൈറ്റീസ് ഏതാണോ അത് നിങ്ങളൊന്ന് എഴുതി വെക്കുക കേട്ടോ. ലോട്ടസിന് നിങ്ങൾ പോട്ടിംഗ് മിക്സ് ആയിട്ട് നിങ്ങൾ പാടത്തുള്ള ചിലയാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഫെർട്ടിലൈസർ കുറച്ചിടുക, കാരണം ആൾറെഡി അതിൽ ആവശ്യത്തിന് ഫെർട്ടിലൈസർ ഉണ്ടായിരിക്കും. ഇനി ഓരോ വെറൈറ്റീസും ഏതാണെന്ന് നോക്കാം. ഫസ്റ്റ് കാണുന്നത് ഈ ഒരു വൈറ്റ് കളറിൽ വരുന്ന പ്യുവർ ഫോർണർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഫോർണറാണ്, 100 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് താമരയാണ് കേട്ടോ. ചില ആളുകൾക്ക് ഇപ്പോഴും താമരയും ആമ്പലും തമ്മിലുള്ള വ്യത്യാസങ്ങൾ അറിയില്ല. അറിയുന്നവർക്ക് കുഴപ്പമില്ല, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇത് ദൗബാനാണ്, ആമ്പലാണ്, 100 റേറ്റ് വരുന്നത്. ഈ കാണിക്കുന്നത് ഒരു മൈക്രോ ലോട്ടസ് ആണ്, 250 റേറ്റ് വരുന്നത്. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് ചൈനീസ് റെഡ് ഷോഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റി ആണ്. അതും ചെറിയ പൂവാണ്, 300 അതിന് റേറ്റ് വരുന്നത്. ഈ കാണിക്കുന്നത് ഒരു റെഡ് പിങ്ക് മിക്സ് വരുന്ന ഒരു വെറൈറ്റിയാണ്, 350 റേറ്റ് വരുന്നത്. ഇനി ഈ കാണിക്കുന്നത് ജുവാബയാണ്. ഒത്തിരി പൂക്കൾ അറ്റ് എ ടൈം തരുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. നമ്മളെ പിങ്ക് ക്ലൗഡ് പോലെയൊക്കെയാണ് തോന്നുക, പക്ഷേ അത്രയും ഫ്ലവറിന് വലുപ്പമല്ല, ഒത്തിരി പെറ്റൽസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഷേപ്പിൽ, ഒരു കപ്പ് ഷേപ്പിലാണ് കിട്ടുക. നല്ല രീതിക്ക് ഫ്ലവർ ചെയ്യുന്ന ഒരു വെറൈറ്റിയാണ്. എവർ ടൈം ബ്ലൂമർ എന്ന് തന്നെ പറയാം കേട്ടോ. 350+ കൊറിയർ ചാർജസ് വരും. ഈ കാണുന്ന വെറൈറ്റിയുടെ പേര് ലവ് ബീറ്റ് എന്നാണ്. നമ്മൾ പ്ലാന്റ് നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ 2-3 മാസമായിട്ട് ഫ്ലവർ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനടുത്ത സ്റ്റെപ്സ് എന്താണോ അത് എടുക്കണം കേട്ടോ. അല്ലാതെ അങ്ങനെയേ പ്ലാന്റ് വെച്ചിരിക്കരുത്, പിന്നെ പൂക്കൾ തരില്ല കേട്ടോ. കാണുന്നത് യെല്ലോ പെർപ്പിങ്ക് ആണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 350 രൂപയാണ് കേട്ടോ, കൊറിയർ ചാർജസ് എക്സ്ട്രാ വരും. യെല്ലോ പിയോണിയും യെല്ലോ പെർപ്പിങ്കും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നുകൂടെ സൈസ് കൂടുതലായിരിക്കും പെർപ്പിങ്കിന്. ഈ കാണിക്കുന്നത് നമ്മളുടെ റെഡ് പാർട്ടീഷനാണ്, 350 റേറ്റ്. ഇനി കാണിക്കുന്നത് ചൈനീസ് റെഡാണ്. ചൈനീസ് റെഡിന് റേറ്റ് വരുന്നത് 350 രൂപയാണ് കേട്ടോ. ചൈനീസ് റെഡ് ഒരു മൈക്രോ ബൗൾ ലോട്ടസ് ആണ്. മൈക്രോ ബൗൾ ലോട്ടസിൽ കുറച്ചാണ് വരുന്നുള്ളൂ, എഫക്ഷൻ, ലിയാങ്ലി, പിന്നെ അതുപോലെ ചൈനീസ്, പിന്നെ ചിൽഹുഡ്, അങ്ങനെ കുറച്ചേ വരുന്നുള്ളൂ കേട്ടോ. ഇനി അടുത്തതായിട്ട് കാണിക്കുന്നത് നമ്മുടെ ലോങ് കാഞ്ചന എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ഇത് അത്ര അധികം ട്യൂബേഴ്സ് ഇല്ല കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, കുറച്ച് ട്യൂബേഴ്സ് വേറെ എക്സ്ട്രാ ഞാൻ ആവശ്യപ്രകാരം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവരെ അറിയിക്കുക കേട്ടോ. അതുപോലെ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാത്ത വേറെ കുറച്ചും കൂടെ ഉണ്ട്. ഇത് ഹാപ്പിനെസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ്, 350 റേറ്റ് വരുന്നത്. കൊറിയർ ചാർജസ് എക്സ്ട്രാ ആണ്, എല്ലാത്തിൻ്റെയും കൂടെ കൊറിയർ ചാർജസ് എക്സ്ട്രാ ആയിരിക്കും കേട്ടോ. സൈത്തോങ് ഷൈ ജുവൽ, അങ്ങനെ കുറച്ച് വെറൈറ്റീസ് കൂടെ അവൈലബിൾ ആണ്. 300 ആണ് അത് വരുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തതാണ്, അതുകൊണ്ടാണ് ഇപ്രാവശ്യത്തെ വീഡിയോയിൽ അത് ഫോട്ടോസ് ഇൻക്ലൂഡ് ചെയ്യാത്തത് കേട്ടോ. ഈ ഒരു വീഡിയോയിൽ വെറൈറ്റീസ് ആണ് വേണ്ടതെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഓരോ വെറൈറ്റിക്കും ഫ്ലവറിങ് പീരീഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫെബ്രുവരി ടു നവംബർ ആണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കാലാവസ്ഥയുടെ ചേഞ്ചസ് അനുസരിച്ചിട്ട് വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കും കേട്ടോ. ഈ കാണുന്ന വെറൈറ്റി 350 ആണ് റേറ്റ് വരുന്നത്. ഞാൻ അതിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഓരോന്നും എടുത്ത് പറയുന്നില്ല കേട്ടോ. ഇനി ഈ കാണുന്നത് കൊളറാട്ടാന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ അതിന് റേറ്റ് വരുന്നത് 250 ആണ്. ഇത് ആമ്പലാണ് കേട്ടോ. പിന്നെ അതുപോലെ എൻ്റെ ഒരു കസ്റ്റമർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, വാട്ടർ പൂപ്പി, അതുപോലെ നമ്മളുടെ ആമ്പൽ, താമര, എല്ലാം കൂടെ ഒന്നിൽ വെച്ചിരിക്കുക. എന്നിട്ട് പൂപ്പി ഫ്ലവർ ചെയ്തപ്പോൾ ആൾ മെസ്സേജ് അയച്ചതാണ്, ആമ്പലാണ് നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങിയത്, എന്നിട്ട് ആമ്പലിൻ്റെ പൂവല്ലല്ലോ, ഇത് പൂപ്പിയുടെ പൂ പോലെയാണല്ലോ തോന്നുന്നത്. ആദ്യം ഒരു കാര്യം മനസ്സിലാക്കുക, പൂപ്പിക്ക് ഉള്ള പൂവ് പോലെ ആമ്പലിന് ഒരിക്കലും പൂവ് കിട്ടില്ല. ആമ്പലിൻ്റെ പൂവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യത്യാസമുണ്ട്. അപ്പോൾ അതറിയാതെ പറ്റിച്ചു, നിങ്ങൾ പറ്റിച്ചു എന്ന് പറഞ്ഞിട്ട് ഒത്തിരി മെസ്സേജസ് വരുന്നുണ്ട്. അപ്പോൾ ആദ്യം മനസ്സിലാക്കുക, ആമ്പലിന്, പൂപ്പിക്ക്, താമരക്കൊക്കെ വ്യത്യാസമാണ് പൂക്കൾ, കണ്ടാൽ തന്നെ നല്ല വ്യത്യാസമുണ്ട്. അതുപോലെ 2 ദിവസം മുന്നേ ഒരാൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, താമരയാണ് വാങ്ങിയത്, പക്ഷേ വിരിഞ്ഞത് ആമ്പലിൻ്റെ പോലത്തെ പൂവാണ്. നോക്കുമ്പോൾ ആൾ ഫോട്ടോ അയച്ചു തന്നതിൽ ഇതുപോലെ തന്നെ ആമ്പലും വെച്ചിട്ടുണ്ട്, പൂപ്പിയും വെച്ചിട്ടുണ്ട്, പിന്നെ അതുപോലെ നമ്മളുടെ താമരയും വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂപ്പി നിറഞ്ഞാൽ തന്നെ നിങ്ങളുടെ താമരയ്ക്കോ ആമ്പലിനും സ്പേസ് ഉണ്ടാവില്ല. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് ഓരോന്നും ഓരോ രീതിയിൽ എണ്ണം നടണം, എന്നാൽ തന്നെയാണ് പൂക്കൾ കിട്ടുകയുള്ളൂ. 8 മാസമായി നട്ടിട്ട് എന്നിട്ടും പൂവ് തന്നില്ല എന്നാണ് പറഞ്ഞത്.
അപ്പോൾ മെയിൻ റീസൺ എല്ലാവർക്കും കൂടെ പൊതുവെ ആളെ ഞാൻ കുറ്റപ്പെടുത്തുകയല്ല കേട്ടോ, എല്ലാവർക്കും കൂടെ മനസ്സിലാവുന്ന രീതിയിൽ പറയുകയാണ്, 8 മാസമൊക്കെ പ്ലാന്റ് വെച്ചിരിക്കരുത് ഹൈബ്രിഡ്സ്. നാടനാകുമ്പോൾ കുഴപ്പമില്ല, നമുക്ക് 1 കൊല്ലവും 2 കൊല്ലമൊക്കെ കഴിഞ്ഞും ചിലപ്പോൾ പൂക്കൾ കിട്ടും. ഹൈബ്രിഡ് ഇനങ്ങൾ 3-4 മാസം കഴിഞ്ഞും പൂവ് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ നിങ്ങളതിനെ ഇളക്കി കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ വേറെ റീപോർട്ട് ചെയ്യണം. എന്നാലാണ് പൂക്കൾ കിട്ടുള്ളൂ. ചിലത് ഓരോ ക്ലൈമറ്റിനായിട്ടും അഡാപ്റ്റ് ചെയ്യേണ്ടി വരും, ഓരോന്നിനോടും പൊരുത്തപ്പെടാനുള്ള ആ ഒരു ടൈം ചില ഇനങ്ങൾ അങ്ങനെ എടുക്കും, അതുകൊണ്ടാണ് പൂക്കൾ കിട്ടാത്തത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ 1-2 റിപ്പോർട്ട് കഴിയുമ്പോഴേക്കും അപ്പോൾ നമുക്ക് പൂക്കൾ കിട്ടിത്തുടങ്ങും. ഞാനും ആദ്യം എനിക്കും അറിയുന്നുണ്ടായിരുന്നില്ല എങ്ങനെയൊന്നും, പിന്നീട് ഓരോ വെറൈറ്റിയും വാങ്ങി പഠിച്ചതിന് ശേഷമാണ് ഇതെല്ലാം അറിഞ്ഞത്. നമ്മളങ്ങനെ വെച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും പൂക്കൾ കിട്ടില്ല. അതുപോലെ നമ്മളെ കൊറിയർ വരുന്നത് DTDC കൊറിയർ സർവീസാണ്, പ്രീ പേയ്മെൻ്റ് ആണ്, ആദ്യം തന്നെ ബുക്ക് ചെയ്തിടണം. ഗൂഗിൾ പേ, ഫോൺപേ എല്ലാം അവൈലബിൾ ആണ്. അതുപോലെ തന്നെ അയക്കുന്ന ദിവസങ്ങൾ ട്യൂസ്ഡേ ആൻഡ് വെനസ്ഡേ ആണ് കേട്ടോ, ഞാൻ എല്ലാത്തിലും പറയുന്നതാണ്, വീണ്ടും ഒന്നും കൂടെ പറഞ്ഞു തന്നേ ഉള്ളൂ. താങ്ക് യു, താങ്ക്സ് ഫോർ വാച്ചിങ്.